റിലീസ് ചെയ്യാൻ നിങ്ങൾക്കൊന്ന് കാണാം. ജസ്റ്റ് കണ്ടോളൂ. ഇതാ ഇനി വിടുക, കുഞ്ഞുക ആ ചെറുതാ റിലീസ് ചെയ്യാണ്. ഇതാ അവനിങ്ങനെ പോകുന്നത് കണ്ടോളൂ. ഇതാ ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ഫ്ലൈ ഫിഷിംഗ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതാ അപ്പം നമ്മൾ ഇന്ന് സാധാരണ പോലെയല്ല, നമ്മൾ സാധാരണ വൈകിട്ടായിരുന്നു ഫിഷിങ്ങിന് ഇറങ്ങുന്നത്. ഇന്നിപ്പം നിങ്ങൾക്ക് സൂര്യനെ കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ അടിപൊളി ഒരു വ്യൂ ആണ്. നമ്മളിന്ന് രാവിലെ അത്യാവശ്യം ഒരു 7 മണി സമയമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് വേണ്ടിയാണ് ഇറങ്ങുന്നത്. നമുക്ക് ജസ്റ്റ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് വെച്ച് നോക്കാം. അതായത് വാഹയ്ക്ക് വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് വാഹ കിട്ടുമോ ഇല്ലയോ നോക്കാം. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഇച്ചിരി വാഹയുടെ ആക്കിയിട്ടൊക്കെ ഇച്ചിരി കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ രാവിലെ ഇറങ്ങിയത്. എന്തായാലും നോക്കാം, മീൻ കിട്ടുമല്ലോ നോക്കിയിട്ട്. മീൻ കിട്ടുവാണ് ഉറപ്പായിട്ടും. അതുപോലെ വേറെ കാര്യമുണ്ട്, നമ്മളെ 2K സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നമ്മളതിൻ്റെ ഒരു താങ്ക്സ് അറിയിക്കുന്നു. അപ്പം ബാക്കിയൊക്കെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മളിങ്ങനെ പമ്പയുടെ ഓളങ്ങളെ തഴുകി നമ്മളിങ്ങനെ യാത്ര പോവുകയാണ്. നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിലേക്കാണ്. അവിടെ നമ്മൾ വാഹയ്ക്ക് വേണ്ടി ടാർഗറ്റ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് നമ്മൾ നല്ല വ്യൂ കാണാം. അവിടെ ആകുമ്പോൾ അത്യാവശ്യം ഇച്ചിരി ഒഴുക്കുള്ള ഏരിയയാണ്, നല്ല വാഹയുടെ ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സ്പോട്ടിലോട്ട് പോവുകയാണ്. ബാക്കി നമുക്ക് വീഡിയോയിലൂടെ കാണാം. അടിച്ചില്ല, സ്ട്രൈക്ക് കിട്ടിയല്ലോ, പോയി. കിട്ടിയത് കാശ് കിട്ടി. ചെറുതാ. അപ്പോൾ നമുക്കൊരു ചെറിയൊരു വാഹ കുഞ്ഞടിച്ചിട്ടുണ്ട്. ഇതിനെന്തോ ഒരു സംഭവമുണ്ട്, ഇവിടെ ഒരു മുറിവ് നേരത്തെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിനെ അങ്ങ് റിലീസ് ചെയ്യുകയാണ്. ചെറിയ മീനാണ്, അതുകൊണ്ട് അങ്ങ് റിലീസ് ചെയ്യുക. എന്താ അപ്പോൾ ഇനി വിടുക, കുഞ്ഞുക ആ ചെറുതാ അതുകൊണ്ട് അങ്ങ് റിലീസ്. പിടിച്ചു ഉണ്ണി. അങ്ങനെ നമുക്കൊരു ആദ്യത്തെ വാഹ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഒരു ആദ്യത്തെ ഒരു വാഹ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം സൈസുള്ളതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം. ഓടെ കൊള്ളാം, സംഭവം കൊള്ളാം. കൊള്ളാം. അത്യാവശ്യം കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ആദ്യത്തെ അങ്ങനെ ഒരു ചെറിയ മീൻ കാറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതപ്പം വീഡിയോ കാണാൻ തോന്നും. നമുക്ക് ചെറിയൊരു അടിച്ചിരിക്കുകയാണ്. ഇതാ നമുക്ക് ആദ്യം അങ്ങോട്ട് കുറേ ഇന്നത്തെ ഒരു പ്രയത്നത്തിൻ്റെ ഭാഗം ഒരു ചെറുത്. ഇതിപ്പോൾ നമുക്ക് കിട്ടുന്നത് രണ്ടാമത്തെയാണ്. അപ്പോൾ നമ്മൾ ഇവനെ അങ്ങ് റിലീസ് ചെയ്യുക. നമ്മൾ ഇനി കുറച്ചുകൂടെ ഒക്കെ ആയുസുള്ളവനാണ്, അതല്ല തീരെ ചെറുതാണ്. അപ്പം നമ്മൾ അവനെ അങ്ങ് റിലീസ് ചെയ്യാൻ നിങ്ങൾക്കൊന്ന് കാണാം. ജസ്റ്റ് കണ്ടോളൂ. ഇതാ അങ്ങനെ രക്ഷപ്പെട്ടു പോയി. അത് കഴിഞ്ഞിപ്പം നമുക്കൊരു നല്ല അത്യാവശ്യം ഒരു വലിയ മീൻ നമുക്ക് അടിച്ചു. അപ്പോൾ നമുക്ക് പറ്റിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കോരി എടുക്കാൻ പറ്റിയത്. അപ്പോൾ അതിനെ പൊക്കി എടുക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ആ വലിയ ഹുക്കപ്പ് ഇല്ലാത്തതുകൊണ്ട് മീനങ്ങ് മിസ്സായിപ്പോയി. ചെറുതൂടെ കിട്ടിയായിരുന്നു. അപ്പോൾ ഇവനും ഒരു ചെറിയ കുഞ്ഞിയാണ് സാധനം. നമ്മൾ ഇവനെയും കൂടെ അങ്ങ് റിലീസ് ചെയ്യുകയാണ്. ഇതപ്പം ജസ്റ്റ് കണ്ടോളൂ. നമ്മൾ
വലുതൊരെണ്ണം കിട്ടി, അതിനിടയ്ക്ക് മിസ്സായി. അപ്പോൾ ഇന്നത്തെ ഒരു ഭയങ്കര വിഷമകരമായൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് ഒരുപാട് മിസ്സ് വന്നു, ഒന്നും കിട്ടിയതെല്ലാം ചെറുതായതുകൊണ്ട് എല്ലാം വിട്ടു. നമുക്ക് വലിയൊരു മീൻ കിട്ടിയതെല്ലാം മിസ്സായിപ്പോയി. അപ്പോൾ ആ മിസ്സായ വീഡിയോ എല്ലാം കൂടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് നമ്മുടെ കയ്യിൽ മിസ്റ്റേക്ക് കൊണ്ടും പോയിട്ടുണ്ട്, അതുകൂടാതെ ചെറിയ നല്ല ഹുക്കപ്പ് ഇല്ലാത്തതുകൊണ്ടും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ എല്ലാം കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം താങ്ക് യു ഫോർ വാച്ചിങ്. അത് നമ്മൾ ഇതിനെ റിലീസ് ചെയ്യുകയാണ്. ഇതാ അവനിങ്ങനെ പോകുന്നത് കണ്ടോളൂ. ഇതാ